പ്രിയ സുഹൃത്തെ, നമ്മുടെ അടുത്ത പാഠം നൈമിഷികമായ ചിന്തകൾ കൊണ്ട് ഒന്നും പ്രവർത്തിക്കരുത്. പല വ്യക്തികളും വലിയ പടുകുഴിയിലേക്ക് വീഴുവാൻ കാരണം അവര് പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്കുള്ള അധപ്പതനത്തിലേക്ക് വന്നു ചേരാൻ ഉള്ള കാരണം നൈമിഷികമായ നിമിഷ നേരത്തെ ചില പിടിപ്പുകേട് കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ നൈമിഷികമായ ചിന്തകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ചിന്തകളുടെ ഫലം എന്തായിരിക്കുമെന്ന് വിവേചിച്ചറിഞ്ഞ് നിമിഷ നേരത്തെ ആ ചിന്തകൾ മാറ്റിക്കൊണ്ട് നമ്മൾ അപകടത്തിൽ വീഴാതെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ രംഗത്തും മുന്നേറുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു.